കേരളവും ഇന്ത്യയും ഇപ്പോൾ അതിജീവനത്തിന്റെ പാതയിലാണ്. കൊറോണ രോഗബാധയ്ക്കെതിരെ പടപൊരുതുകയാണ് രാജ്യം മുഴുവനും. കേരളത്തിൽ അഭിമാനിക്കാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ രോഗവിമുക്തി നേടിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയുടെ മറ്റേ സ്ഥലങ്ങളെ വെച്ച് നോക്കിയാലും ഏറ്റവും കൂടുതൽ കൊറോണ രോഗബാധിതരെ രോഗവിമുക്തരാക്കി തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് കേരളമാണ്. ആദ്യം രോഗം സ്ഥിരീകരിച്ച 24 പേരിൽ 83% ആൾക്കാർക്കാണ് കേരളത്തിൽ രോഗവിമുക്തി നേടിയത്. 9 മുതൽ 20 വരെയുള്ള കാല സമയത്താണ് ആദ്യമായി കൊറോണ രോഗികൾ ഇവിടെ ചികിത്സയ്ക്കായി എത്തിയത്. ഏറ്റവും കൂടുതൽ പേർ കൊറോണ വൈറസിൽ നിന്ന് മോചനം നേടിയത് കേരളത്തിൽ എന്ന് കണക്കുകൾ. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ആദ്യ 25 കേസുകളിൽ 84% പേരും രോഗവിമുക്തി നേടിയെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. 9 മുതൽ 20 വരെയാണ് ഇവർ ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയത്. ആകെയുള്ള 314 കൊറോണ പോസിറ്റീവ് കേസുകളിൽ കണക്കെടുക്കുന്നത് വരെ 17% പേരാണ് രോഗത്തെ അതിജീവിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളുമായി കേരളത്തെ താരതമ്യം ചെയ്യുമ്പോൾ 17% എന്നത് ഉയർന്ന നിരക്ക് തന്നെയാണ്. ഞായറാഴ്ച പകൽ വരെയുള്ള കണക്ക് നോക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ 5.5% പേരാണ് രോഗവിമുക്തി നേടിയത്. ഡൽഹിയിൽ 4.04% പേരും രോഗവിമുക്തി നേടി. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ കൊറോണ മരണ നിരക്ക് വളരെ കുറവാണ്. മഹാരാഷ്ട്രയിൽ ശനിയാഴ്ച രാത്രിവരെ 32 പേരാണ് മരിച്ചത്. ഡൽഹിയിൽ 6, തെലങ്കാന, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ 11 വീതം എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ മരണനിരക്ക് രേഖപ്പെടുത്തുന്നത്. കേരളത്തിനേക്കാൾ കുറവ് കേസുകൾ രേഖപ്പെടുത്തിയ സംസ്ഥാനങ്ങളിലും മരണനിരക്ക് കേരളത്തേക്കാൾ കൂടുതലാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. ആദ്യ കേസുകൾ പരിഗണിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ കൊറോണയിൽ നിന്ന് മുക്തി നേടിയവരുടെ നിരക്ക് കൂടുതലായിരുന്നുവെങ്കിലും തബ്ലീഗുമായി ബന്ധപ്പെട്ട കേസുകൾ തിരിച്ചടിയായി. രാജ്യത്ത് കൊറോണയിൽ നിന്ന് മോചനം നേടിയ ഏറ്റവും പ്രായം കൂടിയ ആളുകളും കേരളത്തിലാണ്. 19 റാന്നിയിലെ ദമ്പതിമാരായിരുന്നു അവർ. ചിലരിൽ കൊറോണ രോഗം ഭേദമായാലും തിരികെ വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് 9 തവണ ദമ്പതിമാരെ ടെസ്റ്റ് നടത്തിയിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കൃത്യമായ ചട്ടങ്ങൾ പാലിച്ചാണ് കേരളത്തിലെ കൊറോണ ചികിത്സയെന്നും രോഗികൾക്ക് അധിക സമ്മർദ്ദം കൊടുക്കാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും ആരോഗ്യമേഖലാ വിദഗ്ധർ പറയുന്നു. ചങ്ങനാശ്ശേരിയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടം കൂടി നാട്ടിൽ പോകണമെന്ന് ബഹളം വച്ചതിനെ തുടർന്ന് കേരള സർക്കാർ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ വളരെ നിതാന്തരമായ ജാഗ്രതയാണ് പുലർത്തുന്നത്. എവിടെയെങ്കിലും അവർക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ സർക്കാർ ചെയ്തു കഴിഞ്ഞു. സർക്കാർ മാത്രമല്ല, ഓരോ സന്നദ്ധ സംഘടനകളും ഓരോ നാട്ടിലുള്ള ആൾക്കാരുമൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികൾ, അങ്ങനെ ഇപ്പോൾ പറയുന്നില്ല, അതിഥി തൊഴിലാളികളെ വേണ്ട വിധത്തിൽ സൽക്കരിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട്ട് നടന്ന ഒരു സംഭവം, അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. അവിടെ എത്തിയിട്ട് അവർ ആവശ്യപ്പെട്ടത് ഭക്ഷണമാണ്, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്ന പരാതിയുമായാണ് ഈ തൊഴിലാളികൾ കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലെത്തി. കോഴിക്കോട് മുക്കത്താണ് സംഭവം നടന്നത്, മുക്കത്ത് സ്റ്റേഷനിലെത്തിയത്. എന്നാൽ ഇവരുടെ പരാതി കേട്ട ശേഷം പോലീസുകാർ ഇവരുടെ താമസ സ്ഥലത്ത് പരിശോധിക്കാനെത്തി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, ഈ അരിയും സാധനങ്ങളും പലവ്യഞ്ജനങ്ങളും എല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി അതിഥി തൊഴിലാളികൾ പോലീസ് സ്റ്റേഷനിലെത്തി. ഇവർക്കുള്ള ഭക്ഷണവുമായി നഗരസഭ അധികൃതർ താമസ സ്ഥലത്തെത്തി. പരിശോധന നടത്തിയപ്പോൾ കണ്ടത് ഭക്ഷണ സാധനങ്ങളുടെ ശേഖരം. മുക്കത്തും പരിസരത്തും ക്വാർട്ടേഴ്സുകളിലും മറ്റും താമസിക്കുന്ന അതിഥി തൊഴിലാളികളാണ് ഭക്ഷണം കിട്ടുന്നില്ലെന്ന പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. നേരത്തെയും ഇവർ പരാതിയുമായി സ്റ്റേഷനിൽ എത്തിയിരുന്നതായി നഗരസഭ അധികൃതർ പറയുന്നു. പരാതിയെ തുടർന്ന് ഭക്ഷണവുമായി നഗരസഭ അധികൃതർ താമസ സ്ഥലത്തെത്തിയപ്പോഴാണ് ചോറും കറികളും മറ്റും ആവശ്യത്തിന് കാണപ്പെട്ടത്. കോഴിമുട്ടയും പച്ചക്കറികളും ഉൾപ്പെടെ ഇവിടെയുള്ളതായി അധികൃതർ പറഞ്ഞു. ദിവസങ്ങളോളം ഭക്ഷണം കഴിച്ചില്ലെന്നായിരുന്നു ഇവരുടെ പരാതി. പാചകം ചെയ്ത ഭക്ഷണങ്ങളും ഭക്ഷ്യധാന്യങ്ങളും നൽകി മടങ്ങുമ്പോൾ സംശയം തോന്നി പരിശോധന നടത്തിയപ്പോഴാണ് ഇവ കണ്ടത്. 2 ആഴ്ചത്തെങ്കിലും ഉള്ള ഭക്ഷണ സാമഗ്രികൾ ഇവർക്ക് കരാറുകാർ എത്തിച്ച് നൽകിയതായും കണ്ടെത്തി. വ്യാജ പരാതി നൽകിയവർക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. അർഹതയുള്ളവർക്ക് അവ എത്തിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്ന നടപടികളാണ് വ്യാജ പരാതി മൂലം സംഭവിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.